എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ബൈയിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. കോട്ടയത്തുള്ള ഈസി ബൈയിലാണ് പോയത്. ഞങ്ങൾക്ക് ഈസി ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കറക്കവും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ആകെ നമുക്ക് വർഷത്തിലൊരു മാസം കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഞങ്ങളത് മാക്സിമം ഉപയോഗിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ വെറുതെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ നേരത്തെ ഈസി ബൈയിൽ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. 1 ഇയർ എന്തോ ആയവർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ച് പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയത് കിഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. കിഡ്സിൻ്റെ സെക്ഷനിൽ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നല്ല കുട്ടികൾക്കുള്ള നല്ല ഫ്രോക്കല്ല ഈ ടീഷർട്ട്സും അങ്ങനത്തെ സെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ അവൾ എടുത്തിട്ട് വന്ന് ഞങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ നോക്കുമായിരുന്നു. അതൊക്കെ നോക്കി കുഞ്ഞാറ്റയ്ക്കുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തു കേട്ടോ. കുഴപ്പമില്ല, ചെറിയ ചെറിയ ഓഫർ പ്രൈസൊക്കെ ഉണ്ട്. അതായത് 399 അങ്ങനെയൊക്കെ റേറ്റിലൊക്കെ വരുന്ന ടീഷർട്ട്സുകളൊക്കെയാണ് കേട്ടോ. എല്ലാം നമുക്ക് അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ്, ഒത്തിരി റേറ്റ് ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവൾക്കുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പോയത് നമ്മുടെ സ്വന്തം ലേഡീസിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെയാണെങ്കിലും നമ്മുടെ ടീഷർട്ട്സുകളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയുണ്ട് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് കയറുകയാണെങ്കിൽ തന്നെ എനിക്കിഷ്ടമായി കേട്ടോ. എന്തായാലും വലിയ കളക്ഷൻ ഉണ്ടെന്നല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ട്രെൻഡ്സിലൊക്കെ കയറുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല, അവിടുത്തെ പോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാൻ എടുത്ത ടീഷർട്ട്സാണ് കേട്ടോ. കുറച്ച് ടീഷർട്ട്സൊക്കെ എടുത്തു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ക്രോപ്പ് ടോപ്പ് ഇച്ചാനും ടീഷർട്ടൊക്കെ എടുത്തു. ടീഷർട്ട്സിനൊക്കെ അവിടെ മെൻസിൻ്റെ ടീഷർട്ട്സിനൊക്കെ ഇത് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 499 അങ്ങനത്തെ അതുപോലെ. കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ഷോപ്പിങ്ങിന് പോകാനായിട്ട്. നമ്മളെ അവിടെ ഇരുന്ന് ഡ്രസ്സൊക്കെ നോക്കിയാലും ആളവിടെ നിന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തോളും. നമ്മൾ അങ്ങനെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യില്ല കേട്ടോ. ആൾക്കും ഇഷ്ടമാണ്. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് കൂടണമെന്ന് മാത്രമേ ഉള്ളൂ, കളിക്കാനും എടുക്കാനും ഒക്കെ. അങ്ങനെ ആളവിടെ നിന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ചെരുപ്പിൻ്റെ ഒക്കെ നല്ല നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഫ്ലാറ്റാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഷൂസും ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പൈജാമ സെറ്റുകളും പലാസോയും ക്രോപ്പ് ടോപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കല്ല, ലേഡീസിനൊക്കെ ഇടാൻ പറ്റുന്ന ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. പൈജാമ സെറ്റുകളെല്ലാം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. വലിയ റേറ്റും ഇല്ല. രണ്ടും കൂടെ വരുന്നതുകൊണ്ട് തന്നെ വലിയ റേറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞാറ്റാണെങ്കിൽ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് എന്നെക്കൊണ്ട് കാണിക്കാൻ, ഇത് ഇഷ്ടമായി, ഇത് ഇഷ്ടമായോ, ഇതെടുത്തോ മമ്മിക്ക് ഇത് ചെയ്തുമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് കാണിക്കാൻ കേട്ടോ. അവൾക്കാണെങ്കിൽ കളർഫുള്ളായിട്ടുള്ളതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഓരോന്നോരോന്നൊക്കെ എടുത്തിട്ട് എന്നെക്കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി ബില്ലിങ്ങുള്ള ടൈമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് കിട്ടി. ബില്ലൊക്കെ കണ്ട് കിളി പോയ ഒരാളെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബില്ല് കണ്ട് കിളി പോയാലാണ് പോകുന്നത്. അത്ര കാര്യമായിട്ടൊന്നും ആയില്ല കേട്ടോ, വളരെ കുറച്ചേ ആയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ